കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. പ്രണാമം. പ്രണാമം. ഇന്ന് നാലാമത്തെ അധ്യായമല്ലേ? നാലാമത്തെ അധ്യായമല്ലേ? അതെ. ഓക്കെ. അതെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശരി, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തേ ഭവതി നഷ്ടയേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുദ്ധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. നമുക്കിന്ന് നാലാമത്തെ അധ്യായം. 2-3 സ്ലൈഡ് എടുത്തുന്നുണ്ടല്ലേ? ഓർമ്മയുണ്ട് എത്ര സ്ലൈഡ് വരെയാണ്? ഓർമ്മയുണ്ടായിരിക്കും. പേജ് 5-ാമത്തെ 4-ാമത്തെ പാരഗ്രാഫ് ശ്രീമദ് ഭാഗവതം 6-ാമത്തെ ഇത് നോക്കിയുള്ളത്. ഇതാണോ പറഞ്ഞത്? അതായത് ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ മനസ്സിലൊരു ശ്രീമദ് ഭാഗവതം 6-ാമത്തെ 6-11-25 ഇതാണല്ലേ സേവനം ഉപേക്ഷിച്ച ഇതല്ലേ പറഞ്ഞത്? നമ്മള് ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ശരിക്കും നമ്മള് ചാപ്റ്റർ എന്താണ്? ചാപ്റ്ററിന്റെ പേരെന്താണ്? ഭക്തി എന്ന് പറയുന്നത് മുക്തിക്കപ്പുറമുള്ള അല്ലേ ചാപ്റ്റർ? ഓക്കെ. അപ്പൊ ശരിക്കും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് വളരെ സിമ്പിൾ ആണ്. അതായത് ഭൗതികത വിട്ടാലോ ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ അല്ലെ. മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞാണ്. അപ്പൊ അതില് ആ അവസ്ഥയിലേക്ക് എത്തേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്താണ്? ഭക്തിയുത സേവനം. അതായത് ശ്രീമദ് ഭാഗവതത്തിൽ സമാനമായ ഒരു പ്രസ്ഥാനം വൃദ്ധാസുരൻ നടത്തുന്നുണ്ട്. ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷെ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തുന്ന വരാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കിയെന്ന് വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആത്മീയത മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിക്ക് ഭൗതികതമായിട്ട് എന്ത് വെച്ച് നീട്ടി കഴിഞ്ഞാലും ആ വ്യക്തി അത് സ്വീകരിക്കില്ല. അതാണ് ഭാഗവതത്തിൽ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതായത് ധ്രുവലോകത്തിലേക്ക് ഉയർത്തിയെന്ന് വരാം,
പിന്നെ ധ്രുവന് തന്നെ നമുക്കറിയാം ഒരു ലോകം തന്നെ ഭഗവാൻ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ധ്രുവ ലോകത്തിലേക്ക് ഉയർത്തുന്നവരെ, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വ ലോകങ്ങളുടെയും അധിപതിയാക്കിയെന്ന് വരാം. അത്രയും കാര്യങ്ങൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമുക്ക് അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഭക്തിയിലേക്ക് ഉയരുമ്പോൾ എല്ലാതും വന്ന് പിറകെ നിൽക്കുന്ന പറഞ്ഞു, ഭൗതിക ഐശ്വര്യങ്ങൾ മുഴുവനും നമുക്ക് വേണ്ടി നിലനിൽക്കും. അപ്പൊ ഇതൊന്നും ആവശ്യമില്ല എന്നാ പറഞ്ഞു. അങ്ങനെ സർവ്വ ലോകങ്ങളുടെയും അധിപതിയാക്കിയെന്ന് വരാം. എന്നാൽ എനിക്ക് വേണ്ട യോഗ്യ സിദ്ധികളും വേണ്ട, ആത്മവിമോചനവും ജ്ഞാനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനിശ്വരവും സർവാതിശായുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് വേണ്ടു. ഒരു ഭക്തന്റെ ചിന്താഗതിയാണ് ഇതിൽ കൂടി ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. ഒരു ഭക്തന് വേറെ എന്ത് ഭൗതികമായിട്ടുള്ള എന്ത് കൊടുത്താല് അതിൽ യോഗസിദ്ധികളുണ്ട്. അങ്ങനത്തെ സിദ്ധികളൊക്കെ കിട്ടും. അപ്പൊ അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് നമുക്ക്. ആ സിദ്ധികൾ കിട്ടിയാലും അതും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സർവ്വ ലോകങ്ങളുടെയും അധിപതി ആക്കിയാലും അതൊന്നും എനിക്ക് വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പരമാനന്ദമായ അവസ്ഥ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതിന് പറഞ്ഞു അങ്ങയുമായുള്ള സങ്കല്പം, ഭഗവാനായിട്ടുള്ള സങ്കല്പവും അനശ്വരവും സർവാതിശായുമായുള്ള സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് വേണ്ടു എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ഉയർന്ന ലെവലിലാണ് ഭക്തി. മറ്റേനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പറയില്ലേ വളരെ, അതായത് നമ്മത് 1 ഇണങ്ങിയ ഇത് 10,000 ആയിരിക്കും. അത്രയും വേരിയേഷൻസ് ഉണ്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ശ്ലോകമാണ്. അപ്പൊ അത്രയും ഉയർന്നതാണ് ഭഗവാന്റെ സേവനം. മഹാദേവൻ പിന്നെ ഇങ്ങനെ ഒരേ കമ്പാരിസൺ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് മുക്തിക്കപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞു തരുന്നതിൻ്റെ ഉള്ള ആ ശ്ലോകങ്ങൾ പലയിടത്തുനിന്നും ഭാഗവതത്തിൽ നിന്നും മെയിൻ ആയിട്ട് പറഞ്ഞു, ഭാഗവതത്തിൽ നിന്നുള്ള പല ശ്ലോകങ്ങൾ എടുത്തിങ്ങനെ പറഞ്ഞു തരാണ്. അപ്പൊ ഇതിൽ അതേപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഏഴാം സ്കന്ധത്തിലെ 7:28 ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകളാണ് ഈ പ്രസ്താവനത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നത്. പ്രിയ നാരായണൻ കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. കാരണം എന്താണ്? എല്ലാതും ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള ഒരു ഇതുണ്ട് അല്ലെ. അത്രയും വിശ്വാസമായി കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞു, കാരണം ഒരു ചെറിയ കുട്ടി അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് ചാടുന്ന പോലെ തന്നെ, കാരണം ഒന്നും ചിന്തിക്കൂല, കാരണം അത് രക്ഷിക്കും അല്ലെ, അച്ഛനായാലും അമ്മയെ രക്ഷിക്കുന്നുള്ള ചിന്താഗതി ആ കുട്ടിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭഗവാനിൽ അധികം വിശ്വാസമുള്ളവർ പിന്നെ ഒന്നിനും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതികമാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും അതെല്ലാം നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തിപ്പെട്ടാലും അത് അതിനെപ്പറ്റി ഇതൊക്കെ ഭൗതികമായിട്ടുള്ള ഒരു അവസ്ഥയെന്ന് അവർക്കറിയാം. അതിന്റെ അപ്പുറത്തേക്കാണ് എല്ലാത്തിനും ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും. ആ സംരക്ഷണം എന്നുള്ള ആ വേർഡ് തന്നെ അവർക്കേൽ വരില്ല. തന്നെ ഭഗവാൻ വന്ന് സംരക്ഷിച്ചുകൊള്ളും എന്ന ചിന്താഗതി തന്നെ അവർക്ക് ഉണ്ടാവില്ല. കാരണം അത്ര അർപ്പിതമായിരിക്കും ഭഗവാനില്. അതാണ് പ്രത്യേകത. അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതാണ് നമുക്ക് അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ സേവനമല്ലാതെ എന്നെ എന്ത് പറയുന്നു സുദർശൻ ദുർവാസ മഹർഷി ശപിക്കുമല്ലോ, അപ്പൊ അതിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുമല്ലോ എന്നൊന്നും അംബരീഷ് മഹാരാജ് ചിന്തിക്കുന്നില്ല. അതാണ് അവസ്ഥ. അപ്പൊ ഭഗവാൻ രക്ഷിക്കും, ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ചിന്താഗതി അടക്കം ആ ഭക്തനുണ്ടാവില്ല. അതിന് അംബരീഷ് അപ്പൊ ദുർവാസാവ് ശപിക്കാൻ പോണ്, അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നത് അതൊക്കെ അതടക്കം ആ വ്യക്തി ചിന്തിക്കുന്നത്. എന്നിട്ടും എന്താ ഭക്തൻ എന്താ ചെയ്യണത്? അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിക്ക് അത് കൊടുക്കാണ് അല്ലെ, എന്ന് പറഞ്ഞ രക്ഷിക്കുകയാണ് ശരിക്കും പറഞ്ഞു. അതാണ് ഒരു ഭക്തന്റെ ആ ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് പറഞ്ഞത് തീർച്ചയായിട്ടും നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും ഭഗവാനോടുള്ള ആ അർപ്പണ മനോഭാവം ഒരു ഭക്തന് മാറില്ല. ഏതിനേറെ ഏത് പരിസ്ഥിതിയായാലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരവിന്ദങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിന്റെ ഏത് പരിസ്ഥിതിയും സമാനമാണ്. ആ അവസ്ഥയിലേക്ക്, അതിന് ദുഃഖം വന്നാലും സുഖം വന്നാലും ഏത് അവസ്ഥയാണെങ്കിലും, തണുപ്പാണെങ്കിലും, അതൊക്കെ നമ്മൾ ഭഗവതി പഠിച്ചു കഴിഞ്ഞ ശ്ലോകങ്ങളാണ് അല്ലെ. അപ്പൊ എങ്ങനെ അതിലേത് വന്നാലും ആ വ്യക്തിക്കൊക്കെ ഒരേപോലെയാണ്. കാരണം ഇതൊക്കെ ഇതിന്റെ കണക്ഷൻ എന്താണ്? ശരിക്കും ശരീരമായിട്ടാണ്, ആത്മാവായിട്ട് ഇതിനൊരു കണക്ഷൻ ഇല്ലാന്ന് ശരിക്കും ആ വ്യക്തിക്ക് അറിയാം. ഭക്തിയുദ്ധസേനയിലെ ഭക്തന് അറിയാൻ പറ്റും. അതാണ് അതിൽ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഉദാഹരണങ്ങൾ പറയാണ്. കാരണം ഭക്തിയാണ് മുക്തിനേക്കാൾ അപ്പുറം. അതിന്റെ ഉദാഹരണങ്ങൾ ഓരോന്ന് പറഞ്ഞു തരുന്നതാണ്. ഇതുപോലെ തന്നെ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞാണ്, സ്വർഗലോകപതിയായി ഇന്ദ്രൻ പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ 7-ാം സ്കന്ധത്തിൽ 8:74 ഇത് തന്നെ. ഇന്ദ്രൻ തിഥിയോട് പറയുന്നു അല്ലെ, അമ്മനോട് പറയാണ്, അമ്മേ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ
ഭക്തിയുത സേവനം ചെയ്തവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. കാരണം എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും നമ്മൾ പറയില്ലേ, ഇത് പറയില്ലേ, വിഡ്രോവൽ സെൻസ്, നമ്മളെ ഇന്ദ്രിയമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. കൂടാതെ എന്താണ്, ഭഗവാനിൽ പരിപൂർണത അർപ്പിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും വിദഗ്ധൻ. അതാണ് നമ്മുടെ ഭക്തി യോഗത്തിന് ബുദ്ധിയോഗം എന്നും കൂടെ നമ്മൾ പറയാനുള്ള കാരണം. കാരണം ബുദ്ധിയുള്ളവനോ ഭക്തി തെരഞ്ഞെടുക്കുള്ളൂ. അത് തന്നെയാണ് പറഞ്ഞ ഇക്കാര്യത്തിൽ ഈ എല്ലാതും വിട്ടിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധൻ. അത് ആര് പറഞ്ഞു കൊടുക്കണമാണ്? ഇന്ദ്രൻ ദിതിയോട് പറഞ്ഞു കൊടുക്കാണ്. ഭാഗവതത്തിൽ പറയുന്ന ഒരു ശ്ലോകം തന്നെയാണ്. വീണ്ടും പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, മുകളിലാണ്. ഒരു സംശയം ചോദിക്കട്ടെ? ചോദിച്ചോളൂ. ഇതില് ഇന്ദ്രൻ ദിതിയോട് പറയുന്നു പറയണ്ടേ? ഇന്ദ്രന്റെ മാതാവ് ആദിത്യ അല്ലേ? ദിതി അല്ലേ? ആദിത്യന്മാരെന്നല്ലേ അറിയപ്പെടുന്ന ദേവന്മാര്? ഇന്ദ്രന്റെ മാതാവ് ആദിത്യാണെന്ന്. ആദിത്യ എന്റെ ശരിയായിരിക്കും കേട്ടോ, അത് ചിലപ്പോ ഇത് മിസ്റ്റേക്ക് ആയിരിക്കും ഇതിന്. ഹരികൃഷ്ണ പ്രഭു, ദിതി ഉണ്ടല്ലോ, കശ്യപ മഹർഷിക്ക് 2 ഭാര്യമാരില്ലേ, അതിഥിയും ദിതിയും. ദിതിയും അതിഥി, ഒരാള് അസുരനും സംസാരിക്കുന്ന സന്ദർഭമുണ്ട്. ഹരികൃഷ്ണ. അപ്പൊ അമ്മയെന്ന് വിളിച്ചതായിരിക്കും അല്ലേ? അല്ല, അതാണ്. അതെ, അങ്ങനല്ല. തിഥി എന്നാണ് അമ്മ തന്നെ. അതിഥി ആണെങ്കിൽ എനിക്ക് അതൊരു സംശയം വന്നു പറഞ്ഞപ്പോ, അതിഥിയാണ് ദിതിയാണോന്നും. ദൈത്യന്മാരുടെ അമ്മയാണ് ദിതി, ആദിത്യന്മാരാണ് ദേവന്മാരുടെ അമ്മ ദിതി, അസുരന്മാരുടെ ഹിരണ്യകശിപുവും. അല്ല, ഇന്ദ്രൻ അമ്മയെന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം കശ്യപ മഹർഷിയുടെ മക്കളാണല്ലോ ഇന്ദ്രനും അസുരന്മാരും ദേവന്മാരും. അമ്മയെന്ന് വിളിച്ചതായിരിക്കും, സന്ദർഭവശാൽ വിളിച്ചതായിരിക്കും. ഇല്ല, അത് അങ്ങനെ ആയിരിക്കും. അത് നോക്കിയിട്ട് പറയാം. ആയിക്കോട്ടെ, ഓക്കെ പ്രഭു. അത് നോക്കിയിട്ട് പറയാം പ്രഭു. അത് ചെറിയ തിഥിയാണ് അതിഥിയാണെന്നുള്ള സംശയമല്ലേ, അത് കുഴപ്പമില്ല, അത് നോക്കിയിട്ട് പറയാം. ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് നമ്മൾ ഇത്ര മനസ്സിലാക്കേണ്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് എന്താ പറയണത്, ഇതിന്നുള്ള വ്യത്യാസം, അതായത് ഭൗതികനിൽ വിട്ടു കഴിയുന്ന അങ്ങനത്തെ ചിന്തിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ എന്ത് പറ്റുള്ളൂ, പരിപൂർണതയിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ചിന്തിക്കുന്ന വ്യക്തികളാണ് ശരിക്കും വിദഗ്ധർ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ഇത് ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. ഇന്ദ്രൻ, തിഥി, അതിഥി, അത് പറഞ്ഞ പോലെ ചെക്ക് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത പറയുന്നത് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്ന ശ്രീമദ് ഭാഗവതത്തിലെ സന്ദർഭവും ശ്രദ്ധേയമാണ്. ഏത് 7ാം സ്കന്ധത്തിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരേ കഥകൾ ഇങ്ങനെ ഒരേ ശ്ലോകങ്ങൾ കണക്ട് ചെയ്ത് പറയണം. മുക്തിക്ക് അപ്പുറമാണ് ഭക്തി. ഒരു മനുഷ്യനും ഭക്തിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും എന്താ പറയുക, മുക്തി തന്നെ മാത്രമല്ല ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ആഗ്രഹിക്കില്ല. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മുക്തിപദത്തിലേക്കോ അല്ലെങ്കിൽ ഭക്തി പദത്തിലേക്കോ കടക്കാൻ കഴിയില്ല എന്ന് നമ്മൾ അടിവരയിട്ട് ഓരോ ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരാണ് പ്രഹ്ലാദ് മഹാരാജാവ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വളരെ സിമ്പിൾ അറിയാം, യോഗയിൽ പരിശീലനം ചെയ്യുമ്പോൾ നമുക്ക് പലതരം ഗുണങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ അതിൽ നമ്മൾ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മുന്നിലേക്ക് പോവില്ല. കാരണം നമുക്കറിയാം. അപ്പൊ അതിന് പറഞ്ഞത്, അപ്പൊ അതൊന്നുമില്ലാത്ത ഒരവസ്ഥ, ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ആയിരിക്കും. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ശ്രീമദ് ഭാഗവത സന്ദർഭം 7:6-25 ശ്രദ്ധേയമാണ്. നാസ്തികളെ കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. ഇതുപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവ് ആരോടാണ് പറഞ്ഞു കൊടുക്കുന്നത്? സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കണാണ്. അപ്പൊ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതിൽ കൂടുതൽ നേടാൻ, അതായത് പ്രഹ്ലാദ് മഹാരാജും പറഞ്ഞു കൊടുക്കുന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ, ഭക്തിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നതാണ്. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളിൽ പിറകെ പോകുന്നു? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം കൊണ്ട് പിന്നെന്ത് നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും തന്തിരുവടി പാതാരന്യങ്ങളിൽ സുധ ആസ്വദിക്കുന്നതിന് ഈ പറഞ്ഞതൊന്നും ആവശ്യമില്ല. അപ്പോൾ വീണ്ടും നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. കുറെ ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഇത്രയും പറഞ്ഞു തരാണ്. മുക്തിക്ക് അപ്പുറമാണ് ഭക്തി. കൂടാതെ എന്താണ് ഭൗതികമായ ആസക്തി, അത് ഉള്ളിടത്തോളം കാലം നമ്മൾ വീണ്ടും ബന്ധനസ്ഥയിലായി അവസ്ഥയും ആ ആനന്ദം അനുഭവിച്ചിരിക്കെ പിന്നെന്താണ് ഈ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല.
അതാണ് പറഞ്ഞത്. അതാണ് എപ്പോഴും പറഞ്ഞു വരുന്ന പോയിന്റ്. കാമ്യകർമ്മങ്ങളിൽ എന്തിനാണ് നിങ്ങൾ പിറന്നു? കാരണം പ്രഹ്ലാദ് മഹാരാജാവിന് അത് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? മറ്റുള്ളവർക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുള്ളു. നാസ്തികരായിട്ടുള്ള മറ്റു സുഹൃത്തുക്കൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളു. അപ്പൊ എന്താണ്, സത്യം അറിഞ്ഞ ഒരു വ്യക്തിക്ക് സത്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഗുരുവിന്റെ പറയുന്ന പോലെ ഗുരുവിന് ആ സത്യം അറിയാം, ഗുരു മറ്റുള്ളവർക്ക് ശിഷ്യന്മാർക്ക് ആ സത്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഇതേപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവ് ആർക്ക് പറഞ്ഞു കൊടുക്കണം? നാസ്തികരാണ് അവരോട് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ എന്തിന് ഇതിന്റെ പിറകെ കൂടുന്നു? ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ തിരുനാമം അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളാണെന്ന് പറഞ്ഞു കൊടുക്കാനാണ് ഈ ശ്ലോകം. അപ്പൊ സെയിം തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റേഷൻ പോലെ വരുന്നതാണ് ഇതൊക്കെ. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കീർത്തിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നതിനും ചെന്നവർ എല്ലാ വിധത്തിലുള്ള ദൈവിക അനുഗ്രഹ ലബ്ധിക്കും ഉപക്തമാണെന്ന് പ്രഹ്ലാദ് മഹാരാജന്റെ ഈ പ്രസ്ഥാനം വെളിവാക്കി. ധർമാനുശാസനം, കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്നിവ ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തിനധികം ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം പോലും ഈ ആനന്ദത്തിന്റെ താഴെയാണ്. വളരെ സിമ്പിൾ. അത് തന്നെയാണ് പറഞ്ഞു വരുന്നതിനോടു. കാരണം എന്താണ്, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ഭഗവാന്റെ കഥകൾ, അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഈ ഭൗതിക ബന്ധനത്തിലുള്ള മോചനം, അതൊക്കെ എന്താണ്, അതാണ് മുക്തി എന്ന് പറഞ്ഞു. ഭൗതിക അതിനൊക്കെ മുകളിലാണ് ഈ ആനന്ദം എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ സെയിം തന്നെ അതങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു മാത്രമേ. വീണ്ടും ദുർവാസാവിന്റെ കഥ പറയാണ്. ദുർവാസാവിന്റെ പറയുന്നത് ഭാഗവതത്തിൽ തന്നെ 9ാമത്തെ സ്കന്ധത്തിൽ പറയാണ്. ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥ് പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരും. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തി പോലും ഒന്നും ആഗ്രഹിക്കുന്നില്ല. വീണ്ടും എന്താണ് ഭക്തിയുത സേവനത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. അപ്പൊ മുക്തി എന്ന് പറയുമ്പോൾ തന്നെ അതിന് 5 സെക്ഷൻ ഉണ്ട്, 5ആയിട്ട് തിരിക്കാം. അതിൽ ഫസ്റ്റ് വരുന്നതാണ് സായുജ്യമുക്തി, പിന്നെ സാമീപ്യം, പിന്നെ സാരൂപ്യം, പിന്നെ സായുജ്യം, സാമീപ്യം, സാലോക്യം, പിന്നെ സാഷ്ട്യം. അങ്ങനെ 5 തരം മുക്തികളുണ്ട്. അപ്പൊ 5 തരം മുക്തിയിൽ അടക്കം ആരാഗ്രഹിക്കില്ല? ഭക്തൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ഭക്തിയോട് ഏർപ്പെടുന്ന സംതൃപ്തിയോടുന്നതാണ് എന്റെ യഥാർത്ഥം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തി പോലും ഒന്നുപോലും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ മുക്തി എന്താണ്? ഭഗവാന്റെ സായുജ്യം നേടാം, സാമീപ്യം, ഭഗവാന്റെ ഇരുത്തി നിൽക്കാം, പിന്നെ എന്റെ സമൃദ്ധികൾ മുഴുവൻ നേടാം, ഭഗവാനെ പോലെ തന്നെ എല്ലാ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ കഴിയുക, അങ്ങനെ. പിന്നെ ഭഗവാന്റെ രൂപം നേടാം, പിന്നെ എന്താണ് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാം. ഈ 5 മുക്തികളും ഒരിക്കലും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല എന്ന് ആരോട് പറഞ്ഞു കൊടുക്കാനാണ്? ദുർവാസ മഹർഷിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ തന്നെ പറയാണ്. ശരിക്കും അത്രയും ഇതാണെന്ന് പറയണം. ഭക്തി എന്ന് പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണ്. കാരണം ആ വ്യക്തിക്ക്, ആ ഒരു ഭക്തന് എനിക്ക് സായുജ്യമുക്തി വേണോ, അല്ലെങ്കിൽ ഭഗവാന്റെ എടുത്ത് നിൽക്കണമെന്നോ, അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം, എപ്പോഴും ഭഗവാന്റെ പറ്റി ചിന്തകളും ഭഗവാനെ എങ്ങനെ സ്നേഹിക്കാം, സേവിക്കാം, ഇത് മാത്രമേ ഭക്തന്റെ മനസ്സിലുണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥിക്കുന്ന രംഗങ്ങള്, നാഗപത്നിമാരുടെ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥനയിലും ഭാഗവതം സമാനമായ ആശയം തന്നെയാണ് പ്രകടമാക്കുന്നത്. നാഗപത്നിമാർ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദവംസുകൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമായോ പ്രപഞ്ചാധിപതിയുമായോ അത്യന്ത രഹസ്യമുള്ള ലോകസിദ്ധിയോ ഭൗതികത്തിൽ നിന്നുള്ള വിമോചനം പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദവംസുകൾ അണിയുവാൻ മറ്റ് സിദ്ധിയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. ഇതാരാണ് പറഞ്ഞത്? നാഗപത്നി, കാളിയന്റെ ഭാര്യന്മാര് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നത്. പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഒരു ഉദാഹരണ സഹിതം നമുക്ക്, അതായത് ഇത്രയും കാര്യങ്ങള് എന്താണ് ഭക്തിരസാമൃത സിന്ധുവില് നമ്മളെ ഭക്തിരസാമൃത സിന്ധുവില് ആരാ പറഞ്ഞത്? ഭക്തിരസാമൃത സിന്ധു രചിതാരാ? രൂപഗോസ്വാമി. രൂപഗോസ്വാമി പറയാണ് അല്ലെ. രൂപഗോസ്വാമി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭക്തി മുക്തിക്ക് അപ്പുറമാണെന്ന് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരണം. എവിടെന്ന്? ഭാഗവതത്തിലെ ഓരോ ശ്ലോകങ്ങൾ എടുത്തിട്ട്
ഭക്തിരസാമൃതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന ശ്ലോകത്തിൽ അതാണ് വലിയ നമുക്കറിയാം ഒരു ഇത് നല്ല ക്വാളിറ്റി ഉള്ള ടീച്ചേഴ്സിനെങ്കിൽ എന്താ ചെയ്യുക, അവര് സിമ്പിൾ ആണ് അല്ലെ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ അവർ വലിയ ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ്സുകൾ എടുത്തു കൊണ്ടുവന്നിട്ട് നെക്സ്റ്റ് ഡേ ക്ലാസ്സിൽ പറയും അല്ലെ. അപ്പൊ എന്താണ് ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ സാധാരണ ഏത് കോളേജിൽ ഏത് ലെവലിലാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ആ ടിപ്പ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ പറഞ്ഞു കൊടുക്കും. ഇന്ന ബുക്കിൽ ഇന്നതുണ്ട് എന്നത് പറഞ്ഞ പോലെ രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവില് പ്രത്യേകിച്ച് ഭാഗവതത്തിലെ കോട്ടിങ് എടുത്ത് ഓരോന്ന് കോട്ടിങ് എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഏതാ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഭക്തി എന്ന് പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണ്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ആ സാഹചര്യങ്ങൾ ഓരോന്ന് വിശദീകരിക്കണം. പ്രഹ്ലാദ് മഹാരാജന്റെ കാര്യമാണെങ്കിലും കാളിയന്റെ കാര്യമാണെങ്കിലും ഇന്ദ്രന്റെ കാര്യമാണെങ്കിലും ഓരോരുത്തരുടെ കാര്യങ്ങൾ വിശദീകരിക്കണം. അപ്പൊ എല്ലാവരും പറയണത് എന്താണ്, ഭഗവാന്റെ പാദം അല്ലെ, അത് മാത്രമാണ് എല്ലാവരും ചിന്ത. ആ അവസ്ഥയാണ് ശരിക്കും എന്ത് പറയുന്നത് ഭക്തി എന്ന് പറഞ്ഞു തരുന്നത്. കൃഷ്ണപ്രഭുജി ഒരു കാര്യം, ഇപ്പോ നമ്മള് ദുർവാസാവ് മഹർഷിന്റെ പറയുന്നതിന് മുന്നേ ഒരു 2 പാരഗ്രാഫോളം ഇതില് ബുക്കിലുള്ള ഭാഗം പ്രഭുജി പറഞ്ഞില്ല, അതില്ല ഇതില് 2 പാരഗ്രാഫ്. അത് ഇതുപോലത്തെ റിപ്പീറ്റേഷൻ പോലെ ആയിരിക്കും, അതായിരിക്കും അത് മിസ് ചെയ്തിട്ടുണ്ടാവും പ്രസന്റേഷനിൽ. ഒന്ന് 7ാമത്തെ ഭാഗവത 7ാമത്തെ സ്കന്ധത്തില് നരസിംഹ ഭഗവാന്റെ ഒരു ഇത് പറയുന്നുണ്ട്. പിന്നെ 8ാമത്തെ സ്കന്ധത്തില് ഒരു കഥയും കൂടി പറയുന്നുണ്ട്. അതെ അതെ സെയിം റിപ്പീറ്റ് ചെയ്യുന്ന കഥകളുണ്ടല്ല, അത് കാരണം കൊണ്ടാണ് അത് വിട്ട് കളഞ്ഞത് പ്രസന്റേഷനിൽ. ഓക്കെ, അപ്പൊ അത് കാരണം അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ മുഴുവനും പോയിന്റ് വരുമ്പോ നമ്മൾ ടൈം പോണായിരിക്കും അത് പ്രസന്റേഷൻ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. ഓക്കെ ഹരികൃഷ്ണ, അപ്പൊ അത് നമുക്ക് തന്നെ ഇപ്പൊ കാണുമ്പോ തന്നെ അറിയാം കുറെ റിപ്പീറ്റേഷൻ പോലെ തോന്നുന്നു അല്ലെ നമുക്ക്. അപ്പൊ അത് കാരണം കൊണ്ടത് ഇത്രയും തന്നെ പറയുമ്പോ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി ബേസിക് ആയിട്ട്. പക്ഷെ എന്താണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണ എന്തിനാണ്, നമ്മൾ എന്തിനാ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നമുക്കറിയാം രൂപഗോസ്വാമി എന്തായാലും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് എന്തിനാ റിപ്പീറ്റ് ചെയ്യണത്, നമുക്ക് 2-3 ശ്ലോകത്തിൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി, പിന്നെ എന്തിനാ റിപ്പീറ്റ് ചെയ്യണത്. അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുകയാണ് കുറെ പ്രാവശ്യം. അതെ തന്നെ കുറെ പ്രാവശ്യം പറഞ്ഞ അത് സത്യമാണ് സത്യമാണ് സത്യം. സത്യം തന്നെ നമ്മൾ 3 പ്രാവശ്യം പറഞ്ഞാൽ പരിപൂർണ്ണമാവും അല്ലെ. അതേപോലെ തന്നെ ഇത് പറഞ്ഞ കാര്യം തന്നെ ഇത്രയും ശ്ലോകങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇതിന്റെ അപ്പുറം ഒന്നുമില്ല എന്നുള്ള സത്യം ഓരോ കഥകളിൽ ഓരോ ശ്ലോകങ്ങളിലും ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഉറപ്പിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ശ്രുതികൾ ഭഗവാനോട് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ വേദങ്ങളുടെ മൂർത്തരൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭാഗവും ഇത് എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമാണ്. അങ്ങ് ഇവിടെ തന്നെയാണ് വ്യക്തമാണ്. ഓക്കെ, ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായി തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകരുന്നതാണ്. അതുകൊണ്ട് ജീവമുക്തനായ ആത്മീയാചാര്യനുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹ്യ സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങയ്ക്ക് വേണ്ടി ഭക്തിയുദ്ധ സേവനത്തിൽ മാത്രം നിരന്തരമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. ഇതും സെയിം തന്നെയാണ്. കാരണം അത് ശ്രുതികളെ പറ്റി മാത്രമാണ് പറയുന്നത്, വേദങ്ങളിലെ മൂർത്തിരൂപമായ ശ്രുതികൾ എന്ന് പറയുന്നത്. അപ്പൊ അവരും അത് തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞ വേദങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് ഭഗവാന്റെ തന്നെ അംഗങ്ങളാണ്. അതായത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ പറയില്ലേ ഇപ്പൊ ഒരു ദേവത, ആ ദേവത സങ്കല്പം പോലെ തന്നെയാണ് വേദങ്ങൾ. അത് ഭാഗവതത്തിൽ കുറച്ചും കൂടെ നിങ്ങൾ നോക്കുമ്പോ മനസ്സിലാവത്. അതായത് വേദം എന്ന് പറയുമ്പോഴും ആ വേദം ഇപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ മൃദംഗം അല്ലെ, മൃദംഗം നമ്മൾ ഫിസിക്കലി നോക്കുമ്പോൾ മൃദംഗമാണ്. പക്ഷെ എന്താണ്, അതിന് ആത്മീയതയുണ്ട്. അതൊരു ദേവത, അത് അത്രയും പരിഭാവനാണ്. അത് ദേവത സങ്കല്പത്തിൽ തന്നെയാണ് പോണത് അല്ലെ. അതേപോലെ തന്നെയാണ് വേദങ്ങൾ. അതാണ് ശ്രുതി, വേദങ്ങളുടെ മൂർത്തിരൂപമായ ശ്രുതികൾ എന്ന് പറയുന്നത്. അതാണ് ഒരു രൂപം, അതല്ലെങ്കിൽ ഒരു ഭഗവാൻ സങ്കല്പം അതിനുണ്ട്. അപ്പൊ അത് പറയുന്ന കാര്യമാണ്, അത് വേദത്തിൽ തന്നെ പറയുന്ന കാര്യമാണ്. ആത്മീയജ്ഞാനം എന്നാൽ ഓരോരുത്തരും സ്വത്വത്തെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനം ആണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഗുണകരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. അപ്പോൾ അവർ രണ്ടും ബ്രഹ്മൻ അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. പിന്നെ ഇവിടെ ജ്ഞാനത്തെ പറ്റി പറഞ്ഞ ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരും സ്വത്വത്തെയും ആത്മീയ ജ്ഞാനം, ആത്മാവ് എന്താണെന്ന് നമ്മൾ അറിയണതാണ്. അതൊക്കെ അറിയാം അല്ലെ. അത് ഞാൻ എന്താണെന്ന് പരമാത്മാവും തമ്മിലുള്ള കണക്ഷൻ ശരിക്കും മനസ്സിലാക്കണമാണ് അല്ലെ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. ഇതൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആണ്, നമുക്കറിയാം. ഗുണപരമായിട്ട് നോക്കുമ്പോ
ഒന്ന് തന്നെയാണ് ഭഗവാന്റെ, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ നമ്മൾ അതിന്റെ ഗുണകരമായിട്ട് നോക്കുമ്പോൾ ഒന്നാണ്. പക്ഷെ എന്താണ് ആ ക്വാണ്ടിറ്റിയിൽ അല്ലെ, അതിന് നോക്കുമ്പോൾ ഡിഫറൻസ് ആണ്. അപ്പൊ അവ രണ്ടും ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. അപ്പൊ രണ്ടും ബ്രഹ്മമാണ്, രണ്ടും ആത്മാക്കളാണ്. ആത്മാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഭൗതിക ലോകമായിട്ട് ബന്ധമില്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. ആ ബ്രഹ്മജ്ഞാനം അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആത്മാവുണ്ടെന്ന് അറിഞ്ഞാലും അതെന്താണെന്ന് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പം നേടാൻ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. അതാണ് അതിൽ പറഞ്ഞു വരുന്നത്. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷെ അവരാരും ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി ഒന്നും നേടിയിട്ടില്ല. അപ്പൊ അതാണ് പറഞ്ഞു ഇത് കാരണം ഇത് പെട്ടെന്ന് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതിന്റെ അന്വേഷണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കുറെ ദാർശനികന്മാരുണ്ട്. പക്ഷെ അവര് ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി നേടിയിട്ടില്ല. ലക്ഷത്തിൽ ഒരുവനായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെ ശ്രമിക്കുന്ന ലക്ഷങ്ങൾ ഒരുവനായിരിക്കും അത് തേടുന്നത് ഭഗവത പറയുന്നുണ്ട്. ജ്ഞാനി എന്നുള്ളൊരവസ്ഥ അല്ലെ. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് വളരെ അപൂർവം വ്യക്തി മാത്രമേ അങ്ങനത്തെ കാര്യങ്ങളിൽ ഏർപ്പെടും. ഭക്തൻ, നമുക്കറിയാം ഭക്തന്മാരാണെങ്കിലും നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, ഭക്തനാവാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ലാസ്റ്റ് അത് തന്നെ 1000 ഒരാളായിരിക്കും സംഭവിക്കുക കറക്റ്റ് ഭക്തൻ എന്നുള്ള അവസ്ഥയിലേക്ക് വരാന്നുള്ളത്. അത് കഴിഞ്ഞ് ആ അവസ്ഥ എത്തുന്നവർ തന്നെ വളരെ കുറവായിരിക്കും. അപ്പൊ ആത്മീയ ജ്ഞാനം, അത് ജ്ഞാനി എന്ന് പറഞ്ഞാലും ബേസിക് ആയിട്ട് എന്താണ് ആ അറിവ്. നമ്മ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സുഹൃതികളിൽ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ജ്ഞാനി ആത്മസാക്ഷാത്കാരം എന്താണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. എന്താണ് ആത്മാവ്, എന്താണ് പരമാത്മാവ് എന്നൊക്കെ മനസ്സിലാക്കുന്നതാണ്. ആ ആത്മാവ് മുഴുവനും മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് എന്ന് പറഞ്ഞാലും അത് അത്രയും നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ജനറലായിട്ട് നമുക്ക് ഞാൻ ആത്മാവ്, ഓക്കെ, ഭഗവാൻ പരമാത്മാവ്, അതല്ല, അതിന്റെ അപ്പുറത്തുണ്ട്. അതാണ് പറഞ്ഞത്. അത് ദാർശനികന്മാർക്കൊന്നും ആ കാര്യത്തിൽ പുരോഗതി തേടാൻ കഴിയില്ല. അതായത് ഭഗവാനെ പെട്ടെന്ന് അറിയാൻ കഴിയും. ഇത് തന്നെ ആഗ്രഹിക്കുന്നവര്, ഭഗവാനെ അല്ലെങ്കിൽ ആത്മജ്ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെ വളരെ കുറവ് പേരായിരിക്കും പറയുന്നു. അതാണ് പറഞ്ഞു വരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണമായ ഭക്തി എന്ന് പറഞ്ഞത് വളരെ പെട്ടെന്ന് ലഭിക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ പറയുന്നു ഭാഗവതം 11:14 പറയുന്നു, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങൾ കുറിച്ച് ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയ ബ്രഹ്മപദമോ ഇന്ദ്രിയപദമോ സർവാധിലോക പദ്യമോ ശാശ്വത സിദ്ധിയോ എന്തിനെന്ന് മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. വീണ്ടും പറയാണ് ഭഗവാൻ ആരോട്, ഉദ്ധവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നെ മാത്രം ചിന്തിച്ചിരിക്കുന്ന വ്യക്തികൾ അവരെന്താണ് പിന്നെ വേറൊന്നും ചിന്തിക്കില്ല. ബ്രഹ്മപദോ ഇന്ദ്രപദവോ ഒന്നും അത് നമ്മൾ ജനറൽ ആയിട്ട് നമ്മളെ ഭൗതിക ലോകത്തായിട്ട് നോക്കാൻ പറ്റും. നമ്മൾ ഒരു പോയിന്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു പോകും. ഇത് ഭഗവാന്റെ കാര്യത്തിലാവണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു വ്യക്തിനെയാണ് ഭക്തൻ എന്ന് പറയാ. അതെന്ന് പറഞ്ഞാൽ എന്നെ കുറിച്ച് ചിന്തകൾ നിറഞ്ഞ മനസ്സ് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രിയപദമിയോ സർവ്വലോകാധിപതിമോ ഒന്നും അത് ഇവൻ മുക്തി പോലും ആഗ്രഹിക്കില്ല. അപ്പൊ ആ ഒരു പോയിന്റ് അത് മാത്രം ചിന്തിച്ച് നടക്കണം, എന്നാലേ നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പല ബന്ധനങ്ങളിൽ കൂടി പല കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തില്ല. കാരണം അപ്പോഴാണ് പറഞ്ഞത് ബഹുനാം ജന്മനമന്ത് എന്നൊക്കെ പറയുന്നത്. കാരണം കുറെ വർഷങ്ങളും കുറെ ജന്മങ്ങളും ഒക്കെ നമുക്ക് ഇങ്ങനെ വേണ്ടി വരും. അതൊക്കെ അതിലേക്ക് കണക്ട് ചെയ്ത് വരണമെങ്കിൽ ശരിയായിരിക്കും. നമ്മൾ വളരെ സിമ്പിളാണ്, നമുക്കറിയാം. കാരണം തമോ രജോ ഗുണത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് സാധ്യ ഗുണത്തിലേക്ക് നമ്മൾ വരും. സാധ്യ ഗുണത്തിൽ വരുന്നു കഴിഞ്ഞാലോ നമ്മൾ ബദ്ധാവസ്ഥയിൽ നമുക്ക് വിടാനുള്ള ഒരു മനസ്ഥിതി തന്നെ വരുള്ളൂ. അങ്ങനെ സാധ്യ ഗുണത്തിലേക്ക് നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നിട്ടാണ് നമുക്ക് അടുത്ത പദവിയിലേക്കൊക്കെ കടക്കണമെങ്കിൽ. അപ്പൊ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് അങ്ങനെ മുക്തി പോലും ആഗ്രഹിക്കില്ല. പിന്നെ ദാമോദരനോടുള്ള പ്രാർത്ഥന. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്, കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണ ദാമോദരന രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിൽ ചിട്ട. കൃഷ്ണൻ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണൻ ഉരുളിട്ട് കെട്ടിയിട്ട് ആ രൂപമാണ് ദാമോദര രൂപം. അപ്പൊ ഭഗവാന്റെ രൂപം അതിന് ഈ കഥ നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്മപുരാണത്തിലുള്ളതാണ്. കാരണം ഭഗവാനെ ചെറിയ രൂപത്തില് ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അതായത് ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കണം. കാർത്തിക മാസത്തിൽ ദാമോദരനുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്, ഭഗവാൻ അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്, അങ്ങയാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്.
അപ്പൊ നമുക്ക് അതും അറിയാം. കാരണം ഈ ആഗ്രഹങ്ങൾ ദേവന്മാർക്ക് ദേവന്മാര് കൊടുക്കുന്ന കാര്യങ്ങൾ എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാൻ എല്ലാറ്റിന്റെ അധിപതി അങ്ങയാണ്. അപ്പൊ നമ്മൾ വേറെ ദേവന്മാരോട് എന്ത് ചോദിച്ചാലും കിട്ടുന്നത് എവിടെ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെയും അധിപതി ഭഗവാൻ തന്നെയാണ്. അതാണ് ആ പ്രാർത്ഥന. ഉദാഹരണത്തിന് രാവണന് ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ അപ്പൊ ശിവൻ എന്ന് പറഞ്ഞത് രാവണൻ എന്ന് പറഞ്ഞത് ശിവന്റെ ഭക്തനാണ് അല്ലെ, നമുക്കറിയാം. അവരും തങ്ങളുടെ ഭക്തന്മാർക്ക് അഭിഷ്ടങ്ങൾ അനേകം വരങ്ങൾ നൽകി. നമുക്കറിയാം ശിവൻ രാവണന് കുറെ വരങ്ങൾ നൽകിയിട്ടുണ്ട്. ബ്രഹ്മാവാണ് ഹിരണ്യകശിപിന് വരങ്ങൾ നൽകിയത്. ഇപ്പൊ ബ്രഹ്മാവ് ഹിരണ്യകശിപിന് കൊടുത്തു. അതേസമയം ശിവനും ബ്രഹ്മാവ് പോലും ഭഗവാൻ നിന്ന് അനുഗ്രഹം നേടുന്നു. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ശിവനും ബ്രഹ്മാവിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. അപ്പൊ ഭക്തന്റെ അനുഗ്രഹം, ഭക്തനാണ് കൊടുക്കുന്നത്. ആരാണ് ഭക്തൻ? ബ്രഹ്മാവും ശിവനും. ആ ഭക്തന്റെ അനുഗ്രഹമാണ് ഭഗവാൻ കൊടുക്കുന്നത്. അപ്പൊ ഭഗവാനോട് ചോദിച്ചിട്ട് ആ അനുഗ്രഹം തന്റെ ഭക്തന്മാർക്ക് പരമശിവനും ആരും കൊടുക്കണാണ്? ബ്രഹ്മാവും കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ അടുത്തത് കൈമാറാൻ ചെയ്യുന്നു. ഭഗവാൻ എന്താണ് കൊടുക്കുന്നത്? ഭക്തരാണ് ബ്രഹ്മാവായാലും പരമശിവന്. അപ്പൊ ഭക്തന് കൊടുക്കാണ്. ഭക്തന്റെ സമ്മതം വെച്ചിട്ടാ ആ വ്യക്തിക്ക് അത് കൊടുക്കുന്നത്. കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഭഗവാൻ കൃഷ്ണനോട് വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ശ്രീമദ് ഭാഗവതത്തിൽ ഉണ്ട്. മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതികസത്യത്തിന്റെ പുനരാവർത്തനത്തിന്റെ അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയെ മഹിമാതിരികതെ എന്നെ പോലെയുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾ എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ വീണ്ടും കുന്തിപുത്രിയുടെ കഥ പറയാണ്. കുന്തിയുടെ കഥ പറയാണ് അല്ലെ. കാരണം ഭഗവാനെ വിട്ടുപിരിയുന്ന സമയത്തുള്ള വിഷമം. അപ്പൊ ആ കാര്യം പറയണം. അപ്പൊ ഇതേപോലെ തന്നെ പറഞ്ഞാണ് മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ എനിക്ക് അപ്പൊ അത് വിനയാണ്. ഒരു ഭക്തന്റെ വിനയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം എനിക്ക് കഴിയില്ല, എനിക്ക് അത്തരം ബുദ്ധി കുറവ്. അപ്പൊ ബുദ്ധി കുറവെന്ന് വെച്ചാൽ ബുദ്ധി കുറവെന്നല്ല മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം അല്ലെ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നുണ്ടല്ലോ ഇങ്ങനെ കളിച്ച് നടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ എന്റെ ഗുരുദേവൻ അങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ബുദ്ധി കുറവെന്നല്ലാത്ത ആ വിനയാണ് അതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മഹർഷിമാർക്കും മനസ്സിലാക്കാത്ത ആ അവസ്ഥ. അപ്പൊ അത്രയും ഉയർന്നതാണ് ഭക്തി എന്ന് നമുക്ക്, അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞു തരുന്നത്. അത് ജ്ഞാനികൾക്കടക്കം അത് മനസ്സിലാകില്ല. ജീവമുക്തരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലെയുള്ള വിനയാത്തരായ ഭക്തജനങ്ങൾക്ക് മാത്രം അറിയാനോ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്നത്. പുരുഷന്മാർക്ക് ബുദ്ധി കുറഞ്ഞ കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽ പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതികൾ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. ഇപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബുദ്ധി കുറവെന്നുള്ള പ്രശ്നമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും ഭഗവാനെ ദർശിക്കാനാവും, ഭക്തി വേണം. അപ്പൊ അതും ആയ പോയിന്റാണ് നമ്മൾ അതിൽ നിന്ന് എടുക്കേണ്ടത്. ഭക്തി ഭൗതിക സുഖഭോഗങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. ഇവരെ ആത്മരാമന്മാർ എന്ന് പറയുന്നു. ആത്മരാമന്മാർ എന്നാണ് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവർ അല്ലെ. അപ്പൊ അവർക്ക് എന്താണ്? ആത്മാവിൽ തന്നെ ആനന്ദം ഉണ്ട്. അപ്പൊ പിന്നെ ഭൗതിക ചുറ്റുപാട് അവർ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവർക്ക് ആനന്ദത്തിന്റെ ആവശ്യമില്ല. അവരെയാണ് ശരിക്കും ആത്മരാമന്മാർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമായി ആദ്യമേ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നെന്നർത്ഥം. അപ്പൊ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ലീലാവിലാസങ്ങൾ അത് അറിഞ്ഞ്, അതായത് ആത്മരാമന്മാരെന്ന് പറഞ്ഞ ഉള്ളിൽ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തികളാണ് അല്ലെ. അവര് ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണെങ്കിൽ അതിലെന്താണ്? ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാനിൽ ആകർഷമായി പോകുന്ന പറയുന്നത്. ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങളെല്ലാം ഇതിലൂടെ നമുക്ക് എത്തിച്ചേരുന്ന നിഗമനം. അപ്പൊ ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ വർണ്ണനങ്ങൾ, ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം ഇതൊന്നും ഭൗതിക അവസ്ഥയിലുള്ള സാധനമല്ല. അതാണ് പറഞ്ഞത്.
അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കും, അത് കേൾക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ്, ഭൗതികമായിട്ട് ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് അവര് ആത്മാവിൽ മാത്രം സന്തോഷിച്ചിരിക്കുന്നത്, ഭൗതികമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ആനന്ദം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വസ്തു എന്ത് പറയുന്നു, അത് ഭൗതികമല്ല. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങളെല്ലാം എന്നാണ് ഇതിലൂടെ നാം എത്തിച്ചേരുന്ന നിഗമനം. അപ്പൊ എന്താണ്, നമ്മളെ ചുറ്റുപാടുള്ള ഭഗവാനായിട്ട് ബന്ധപ്പെട്ടുള്ള ഭഗവാന്റെ കഥകളോ ലീലകളോ ഇത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ടാണ് ആത്മീയത മാത്രം ചിന്തിച്ചിരിക്കുന്ന ആത്മരാമന്മാർക്ക് ഇത് കേൾക്കുമ്പോൾ ആനന്ദം വരുന്നത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആത്മരാഗം എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസങ്ങളിൽ ആകർഷകപ്പെടുന്നത്? അപ്പൊ എന്നോട് ചോദ്യം, അങ്ങനെ വരില്ലല്ലോ. കാരണം ഇത് ഭൗതികതയല്ല, ആത്മീയതയാണ് എന്ന് അത് അനുഭവിച്ചറിയണ ആര്? ആത്മരാമന്മാര്. മുക്തിക്കപ്പുറമുള്ള കൃഷ്ണപ്രേമം, ഭക്തൻ. അപ്പൊ മുക്തിക്കപ്പുറമാണ് കൃഷ്ണപ്രേമം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുള്ള മുക്തിയും വേണ്ടി വ്യഗ്രനല്ല. ഒരു ഭക്തൻ ഒരിക്കലും എനിക്ക് ഇന്ന മുക്തി, എനിക്ക് സായുജ്യ മുക്തി വേണം, എനിക്ക് സാരൂപ്യ മുക്തി വേണം, സാലോക്യ മുക്തി വേണം എന്നൊന്നും ചിന്തിക്കില്ല. എന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവന വ്യക്തം. 5 തരം മുക്തി കൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ. ഇവയിൽ ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യമാണ്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഭൗതിക സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. കാരണം സായുജ്യ മുക്തി എന്തുകൊണ്ടാണ് ആഗ്രഹിക്കാത്തത് ഭക്തന്മാര്? സായുജ്യ മുക്തി ആഗ്രഹിക്കാൻ പാടില്ല എന്നല്ല, ഇവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യമാണ്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. അതെന്തായിരിക്കും? ഭക്തന് പിന്നെ അവിടെ വ്യക്തിത്വം ഇല്ലല്ലോ, ഭഗവാനിൽ ലയിച്ചു ചേരുവല്ലേ ചെയ്യുന്നത്, അവിടെ ഭക്തൻ പിന്നെ ഇല്ല. അതെ, വ്യക്തിത്വമില്ല അല്ലെ. അവിടെ എത്തുമ്പോ സായുജ്യമുക്തിയിൽ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിച്ചു ചേരുന്നത് കാരണം കൊണ്ട് ആ വ്യക്തിത്വമില്ല. ബാക്കി എല്ലാവരും വ്യക്തിത്വം ഉണ്ട്. അത് കാരണം കൊണ്ട് അത് ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഇതാണ്. ഒരിക്കലും ഒരു വ്യക്തി എന്ത് ചെയ്യില്ല? സായുജ്യമുക്തി, ഭക്തൻ ഒരിക്കലും സായുജ്യമുക്തി എടുക്കില്ല. മറ്റു 4 ഭക്തൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഈ 4 തരം മുക്തിയും ലഭിച്ച മുക്താത്മാക്കൾ ചില പ്രേമത്തിലൂടെ കൃഷ്ണപ്രേമത്തിലുള്ള ആത്മീയ ആകാശത്തിൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതും ചുരുക്കി പറഞ്ഞാൽ ഈ മുക്തി തന്നെ, ഈ 4 മുക്തിയും വീണ്ടും ഭഗവാനിലേക്കുള്ള യാത്ര തന്നെയാണ്. അവിടെ നിൽക്കല്ല അവര്, വീണ്ടും അതാണ് പറഞ്ഞത്. ലഭിച്ച മുക്താക്കാർ ചില കൃഷ്ണപ്രേമത്തിലുള്ള ആത്മീയ ആകാശത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ആ തിഥിയുടെ ഇത് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. നമ്മള് പറഞ്ഞില്ല തിഥ്യാതിഥി എന്നുള്ള ഡൗട്ട് വന്നില്ല. അപ്പോ ഇതിൽ പറഞ്ഞത് സ്വർഗലോകപതി ഇന്ദ്രൻ പറയുന്നു. അപ്പൊ ഇന്ദ്രൻ തിഥിയോട് പറയുന്നത്. അപ്പൊ ഒരു തരത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അമ്മ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അതിഥി എന്ന് വല്ല മിസ്റ്റേക്ക് ആണെന്ന് ഇതിൽ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഇത് തന്നെ ഇന്ദ്രൻ തിഥിയോട് പറയുന്നു, അമ്മേ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാൻ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതില് തെറ്റല്ല. തിഥി എന്ന് പറയുമ്പോൾ അമ്മ എന്നുള്ള സങ്കല്പത്തിൽ ചിലപ്പോൾ പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും, മേ ബി. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും നമ്മൾ ആ കൺസെപ്റ്റ് എടുത്താൽ മതി. ഹരേ കൃഷ്ണ. പിന്നെ വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണബദ്ധത്തിൽ ഫലമേ കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പൊ എന്താണ്? വൈകുണ്ഠ ലോകത്തിലേക്കാണ് ഈ മുക്തി എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ എത്താം? വൈകുണ്ഠ ലോകങ്ങളിൽ എത്താം. നമുക്കറിയാം വൈകുണ്ഠത്തിന്റെ മുകളിലാണ് ഏതാണ്? ഗോലോക വൃന്ദാവനം. അവിടേക്ക് എത്തും. എങ്ങനെ? ഈ 4 തരം മുക്തി ലഭിച്ചവര് പതുക്കെ ഉയർന്ന് കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈകുണ്ഠത്തിനും മുകളിലുള്ള ലോകമാണ് കൃഷ്ണലോകം, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. അവിടേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിൽ കൂടെ കടന്നുപോയി എന്ന് വരാം. അവിടെ അസ്തിത്വമുണ്ട്. അസ്തിത്വമില്ലാതെ, അതാണ് ശരിക്കും മായാവാദ സിദ്ധാന്തവും അതുപോലെ തന്നെ വൈഷ്ണവ സിദ്ധാന്തത്തിന്റെ ഡിഫറൻസ്, ബേസിക് ഡിഫറൻസ് എന്ന് പറഞ്ഞു ഇതുള്ളൂ. കാരണം ഇതിൽ വ്യക്തിയാണ്, വ്യക്തിനെ കേന്ദ്രീകരിച്ചിട്ടാണ് വൈഷ്ണവ സിദ്ധാന്തം വരുന്നത്. മായാവാദത്തിൽ അതില്ല. അത് വീണ്ടും നമ്മളെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്, ഇത് വ്യക്തിത്വമുണ്ട് നമുക്ക്. എവിടെ പോയാലും മുക്തി കിട്ടിയാലും
മുക്തി കിട്ടിയാലും നമുക്ക് വ്യക്തിത്വമുണ്ട്. അതാണ് പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയി എന്ന് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്ന കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധിയാകാം. പക്ഷേ ഒട്ടൊരു പാകം വരുമ്പോൾ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്ന കൃഷ്ണഭേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പൊ ആദ്യം ചിലപ്പോ അത് ഓരോരുത്തരും ചോയ്സാണ്, അല്ലെങ്കിൽ ഓരോരുത്തരും വളർന്ന ആയ ഭക്തിയിൽ ഉയർന്നു വരുന്ന രീതിക്കായിരിക്കും അവർക്ക് പലതരം ഐശ്വര്യങ്ങൾ കിട്ടുക. ഇപ്പൊ സാമീപ്യ, സാരൂഗ്യ, ഏത് വേണമെങ്കിലും. അപ്പൊ അവിടെ അത് നിന്നുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് അവരിലുള്ള വീണ്ടും ഭക്തി വീണ്ടും ഉയർന്ന് അവരെന്താണ് കൃഷ്ണലോകത്തിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണപ്രേമത്തിലേക്ക് അവര് കടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളെ ഉയർച്ചയാണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്കറിയാം ഫസ്റ്റ് നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്, നമ്മൾ ജനറൽ ആയിട്ടുള്ള നമ്മുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ തമോ രജോ ഗുണങ്ങളായിരിക്കും അല്ലെ. അതിന്ന് പതുക്കെ നമ്മൾ വിശുദ്ധ സാത്വിക ഗുണത്തിലേക്ക് കടക്കണം. സാത്വിക ഗുണത്തിൽ കടന്നിട്ട് വരുമ്പോഴാണ് നമ്മൾ എന്ത് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ, സാത്വികമായിട്ടുള്ള കാര്യം, കാമ്യ കർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. അകർമ്മം വികർമ്മം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞ അവസ്ഥ അപ്പോഴും എത്തണം. അതേപോലെ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, നമ്മളെ എല്ലാതും കൂടെ മിക്സ്ഡ് ആണ്. നമ്മ കർമ്മമാണോ ചെയ്യുന്നത് വെച്ചാൽ അറിയില്ല, വികർമ്മമാണോ ചെയ്യുന്ന അറിയില്ല, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതൊന്നും നമുക്ക് അറിയാത്ത അകർമ്മമാണോ, ഇതെല്ലാം കൂടെ ഒരു മിക്സ്ഡ് ആണ് നമ്മളെ. ഇത് തിരിച്ചറിയണ ഒരു അവസ്ഥയാണ് ശരിക്കും സാത്വിക അവസ്ഥ എന്ന് പറഞ്ഞത്. അവിടെ എത്തുമ്പോൾ കറക്റ്റ് ആയിട്ട് കാമ്യ കർമ്മങ്ങളെങ്കിലും ചെയ്യും. അപ്പൊ എന്തിനാ അറ്റ്ലീസ്റ്റ് പുണ്യ ലോകങ്ങളിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക്, നമുക്ക് 17-14 ലോകങ്ങളുണ്ടെന്നൊക്കെ അറിയാം, ആ ലോകങ്ങളിലേക്കൊക്കെ ഉയരാം. പിന്നെ അവിടെ നിന്ന് നമുക്ക് വീണ്ടും നമുക്ക് ഉയരാം, അല്ലെങ്കിൽ നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും താഴ്ത്തി വരാം. നമ്മൾ അത് ഭഗവതിയിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ കുടുംബങ്ങളിലൊക്കെ ജനിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മുക്തിപദമാണ് ആഗ്രഹിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്ന്, അതായത് ബ്രഹ്മലോകം വിട്ട് പുതിയ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. അത് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമ്മൾ കടക്കും. അവിടുന്ന് പിന്നെ ലോകങ്ങളാണ്, ആ വൈകുണ്ഠ ലോകങ്ങളാണ്, ഒരെണ്ണൊന്നും രണ്ടല്ല, നമുക്ക് അറിയാവുന്നതാണൊക്കെ. അപ്പൊ പിന്നെ പറഞ്ഞത് അതാണ് വിവിധ തലത്തിലുള്ള കൂടെ കടന്നു പോകും, അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയി എന്ന് വരാം. അപ്പൊ ഒരു യാത്ര എന്ന് പറഞ്ഞത് ചെറുതല്ല. തുടക്കത്തിൽ തന്നെ അവർ അത് പറഞ്ഞു നമ്മള്. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും. അപ്പൊ ഇത് കാര്യം അവർക്ക് മനസ്സിലാവും. അത്ര ഉയർന്നു വരുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാണ് ഭക്തന്മാർക്ക് സായുജ്യ മുക്തി എന്ന് പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് മായാവാദം അല്ലെങ്കിൽ വൈഷ്ണവ സിദ്ധാന്തത്തിലാണ്. മായാവാദികൾക്ക് അത് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സത്യമല്ല. അപ്പൊ അതിന് സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. നമുക്കിപ്പോ നമ്മളെ കൈ കണ്ടു, നമ്മുടെ കയ്യിൽ രോമങ്ങൾ ഉണ്ടെന്ന് വരെ നമുക്കറിയാം അല്ലെ. ഒരു മൈക്രോസ്കോപ്പ് നോക്കി കഴിഞ്ഞാൽ അതിലുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഈ മൈക്രോസ്കോപ്പ് ഉണ്ടെന്ന് അറിയാത്ത വ്യക്തികളെ എടുത്ത് കയ്യിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഫസ്റ്റ് അവർ കുറച്ച് രോമങ്ങളുണ്ട്, അല്ലെങ്കിൽ തൊലിയുണ്ട്, വെളുത്ത നിറം കറുത്ത നിറം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. പക്ഷെ എന്താണ് ശരിക്കും അതിലൊരു രൂപമുണ്ടെന്ന് അത് അറിഞ്ഞവർക്ക് അറിയാൻ പറ്റുള്ളൂ. അതാണ് വൈഷ്ണവര് മറ്റുള്ളവരിലും അല്ലെങ്കിൽ വൈഷ്ണവ സന്യാസികൾ അപ്പർ ലിമിറ്റിൽ പറയുന്നത്. അവര് വ്യക്തിത്വമുണ്ട്. അത് നമ്മൾ ആദ്യം പഠിച്ചത് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവർ താഴ്ത്ത നിലത്തേക്ക് പോവോ? ഇപ്പൊ ഒരാൾക്ക് ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഇപ്പൊ ഒരു എന്താണ് എഞ്ചിനീയർ അല്ല ഡോക്ടർ, അവൻ പിന്നെ അവനറിയാം എഞ്ചിനീയറിന്റെ വർക്ക് എനിക്ക് കിട്ടും, പിന്നെ ഞാൻ എന്തിന് പ്യൂണിന്റെ പണി ചെയ്യുന്നത്? ഇതറിയാത്തവനാണെങ്കിൽ ചിലപ്പോൾ പ്യൂണിന്റെ പണി ചെയ്യും. ഈ അവസ്ഥയാണ്. അതിന് മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാലും സായുജ്യം എന്ന ഘട്ടം ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. ആ വ്യക്തിക്ക് അത് മനസ്സിലായി കഴിഞ്ഞു. ഗോലോകത്തിൽ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാരെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ അതാണ് എന്തിൽ ആകൃഷ്ടരായിരിക്കും? ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. അത് ആത്മീയ തലത്തിലാണെന്ന് നമുക്കറിയാം അല്ലെ. അതിൽ കണക്ട് ആവുമ്പോഴാണ് ആ വ്യക്തികളാണ് ശ്രേഷ്ഠമായ ഭക്തന്മാരെന്ന് രൂപ ഗോസ്വാമി. അതാണ് ശ്രേഷ്ഠം, അതാണ് പരിശുദ്ധ ഭക്തി, അതാണ് ഭക്തന്മാര്. അതിന് നമ്മൾ പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് നമ്മൾ എപ്പോഴും പറയും നമ്മളെല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ പല തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോരുത്തരും പല തലത്തിലാണ്. ചിലര് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും, ചിലപ്പോൾ കുറച്ചും കൂടെ താഴെ ആയിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും താഴും, പിന്നെ മോളിൽ കയറും. നമ്മളെ അവസ്ഥ അതൊന്നല്ല, താഴും മോളിൽ കയറി. പക്ഷെ ഇതുള്ള കാരണം കൊണ്ട് നമ്മൾ ഭക്തിയുദ്ധ സേവനം ഉള്ളതുകൊണ്ട് ഗ്രാജുവൽ ആയിട്ട് നമ്മൾ ആ ഇമ്പ്രൂവ്മെന്റ് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ എന്താണ് രൂപ ഗോസ്വാമി പറയുന്നത്? ആ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാർ. അതാണ് മുക്തി എന്ന് പറഞ്ഞത്. മുക്തിയല്ല, ഭക്തിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതും എന്താണ്? അതും ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ ലീലകളിലെ ആകൃഷ്ടരാകുന്നവരാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തർ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.
ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. രത്ന ക്ലിയർ അല്ലേ? ഡൗട്ട് ഉണ്ടോ ഇതില്? പ്രഭു, ഈ ഭക്തിയുടെ 4 ഘട്ടങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാ? 4 ഘട്ടങ്ങൾ ഇതാ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ സായുജ്യ മുക്തി, ആ മുക്തി അത് തന്നെയാണ് പറഞ്ഞത് 4 ഘട്ടങ്ങൾ എന്ന് പറഞ്ഞത്. അത് 5ാമത്തെ ഘട്ടമാണ്. 5 ഘട്ടങ്ങളുണ്ട്. അതില് ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ സായുജ്യ മുക്തിയാണ്. അപ്പൊ മറ്റുള്ള ഇപ്പൊ ഇതിൽ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് യഥാർത്ഥ ഭക്തി സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിശ്രമിക്കും മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും. അപ്പൊ അതില് അത് ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കലം എന്ന് പറയുമ്പോൾ ആ മുക്തിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. 4 തരം ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് കഴിഞ്ഞ അടുത്ത ഘട്ടത്തിലേക്ക് പോകണ പോലെ അല്ലേ? അതെ. അപ്പൊ അത് അങ്ങനെയാണെങ്കിലും ശരിക്കും ഇത് ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. കാരണം നമുക്ക് സായുജ്യമുക്തി, ആ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞത് ആ മുക്തി തന്നെ 5 എണ്ണം ഉണ്ട്. ആ 4 എണ്ണം ആരും ആഗ്രഹിക്കില്ല. അപ്പൊ ഘട്ടം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് അതിലേക്ക് പോകുന്നതല്ല. ഇപ്പൊ ഒരു വ്യക്തി സാരൂപ്യ മുക്തിയിൽ നിൽക്കുന്നേക്കാം, ഭഗവാന്റെ രൂപം കിട്ടിയിരിക്കുന്നു. ആ വ്യക്തിക്ക് നേരിട്ട് എവിടേക്ക് കണക്ട് ചെയ്യാം? ഗോലോക വൃന്ദാവനത്തിലേക്ക് കണക്ട് ചെയ്യാം. അപ്പൊ 4ഉം ഒരേപോലെയാണെന്ന്. അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ് ആ ഭക്തിയിലേക്ക് വരുമ്പോ. അത് നമ്മൾ പറഞ്ഞിട്ടിട്ടില്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ പുഷ്പങ്ങളാവാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് 4 തരം ഭക്തിയാണത്. അത് തന്നെ. അത് ഘട്ടങ്ങൾ എന്ന് പറയാൻ പറ്റൂല. അതെ. വേറെന്തെങ്കിലും? ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഇനി അടുത്ത 5ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധത. ഭക്തിയുത സേവനം എന്താണെന്നും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. നമ്മൾ അതിനെ മുന്നേ പറഞ്ഞു മുക്തി എന്ന് പറഞ്ഞ ഭക്തി എന്ന് പറഞ്ഞ മുക്തിക്ക് അപ്പുറമാണ്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോ അതിനൊന്നും കൂടെ വിവരിച്ചു തരണം. എന്താണ് ഭക്തിയിൽ അതിന്റെ പരിശുദ്ധി എങ്ങനെ ആയിരിക്കും എന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുന്നതാണ് ഈ അധ്യായത്തില്. അപ്പൊ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി ശ്രീല രൂപകോശം ഇതേവരെ ഉപദേശത്തിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കും. ഭൗതിക കാര്യത്തിലോ ആത്മീയ ദീപ്തിയിലോ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. അപ്പൊ 2 കാര്യങ്ങൾ നമ്മൾ ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ മുക്തിപദത്തിലേക്കാണ് കടക്കുക, അല്ലെ? അതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ഭൗതിക കാര്യങ്ങളിൽ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം. അപ്പൊ നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ നമ്മളിത് പഠിക്കും തോറും നമുക്ക് മനസ്സിലാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഭക്തി നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. നമ്മൾ ജനറലായിട്ട് പറയും നാമം ജപിച്ചാൽ മതി ഒക്കെ പറയും. പക്ഷെ അത് കുറച്ച് അതിന് നമ്മളെ ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഭക്തി ഈസി അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഭൗതിക കാര്യങ്ങളിൽ ആത്മീയ ദീപ്തിയിലെ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം. അപ്പൊ നമ്മളെ അവസ്ഥ ജനറൽ ആയിട്ടൊന്ന് ആലോചിച്ച് വെക്കാൻ മതി നമ്മൾ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ കഴിയാം. അതെന്ന് പറഞ്ഞത് പല ജന്മങ്ങളും ചിലപ്പോൾ നമുക്ക് എടുക്കേണ്ടി വരും എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾ ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനക്കൊക്കെ അപ്പുറത്തമാണ് ഭക്തിയുത സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയിൽ 4 അതിരുകളിൽ ഒതുങ്ങുന്നതല്ല എന്ന് ശ്രീമദ് ഭാഗവതിൽ പറയുന്നത് പോലെ ഭക്തിയുത സേവനം സർവ്വസായിയാണ്. അത് നമുക്ക് അറിയാവുന്നതാണ് അങ്ങനത്തെ പോയിന്റ്സുകൾ, അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോൾ അത് ഒരു വർഗോ ഒരു രാഷ്ട്രോ അതൊന്നായിട്ട് ഒരു ബന്ധമില്ല. അത് ആർക്കും വേണമെങ്കിലും ചെയ്യാം. ഒരു രാജ്യം അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ചണ്ടാലിനടക്കം ചെയ്യാം. അത് കുഴപ്പമുള്ളതല്ല ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അതാണ് ഭക്തിയുത സേവനം സർവ്വസായി എന്ന് പറഞ്ഞത്. അഹേതുവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല അത്.
അത് നമുക്ക് സനാതന ഗോസ്വാമിയുടെ കഥ നമുക്കറിയാം അല്ലേ. അപ്പൊ ആ ഒരു ലെവലാണ്. കാരണം എന്താ വെച്ചാൽ ഭഗവാന് വേണ്ടി മാത്രം ചിന്തിക്കുക, ഭഗവാന് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യാം, അതിന്റെ അപ്പുറത്തേക്ക് ഒരു ചിന്താഗതി വരാതിരിക്കുക. അതാണ് പ്രശ്നം. അതിന് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഞാൻ പറയുന്നതാണ്, ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക, ഭഗവാനെ നിവേദിക്കുക അല്ലെ, നമ്മൾ നിവേദിച്ചിട്ട് നമ്മൾ കഴിക്കും, ഭഗവാനെ നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് ഉപയോഗിക്കുക അല്ലെ. ശരിക്കും എന്താണ്, ഭഗവാന് വേണ്ടി മാത്രം, ഭഗവാൻ എന്ത് കൊടുക്കണം എന്ന് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു അവസ്ഥ, വേറെ അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കണില്ല. ഇത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ആയിട്ട് പറയും പ്രസാദം കഴിക്കണം, അതിന് അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഭഗവാൻ നമ്മൾ നിവേദിക്കും അല്ലെ. ഇത് അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പാ പറയുന്നത്. അതാണ് പറഞ്ഞത്, അതിനൊരു ലിമിറ്റ് ഇല്ല. അത് ഒരു ഏതൊരു വ്യക്തിക്കും അത് ചെയ്യാം. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല അത്. യാതൊരു വിധത്തിലും ഭൗതിക പരിസ്ഥിതിയിലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിൽ ഭേദ ചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ വളരെ സിമ്പിൾ ആണ്. ഒരു അമ്മ മകനോടുള്ള സ്നേഹം പോലെ ആയിരിക്കണം അല്ലെ. അമ്മ ഒരിക്കലും മകന് ഞാനിത് ചെയ്തു കൊടുക്കുമ്പോ അവൻ എനിക്കിത് തരും എന്നൊരിക്കലും ചിന്തിക്കില്ല അല്ലെ. ആ അവസ്ഥയാണ്, അവന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അവസ്ഥ. ഇത് തന്നെയാണ് ഭക്തൻ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഭക്തനായി മാറുള്ളൂ. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല അത്. യാതൊരു വിധത്തിലുള്ള ഭൗതിക പരിസ്ഥിതിയായാലും നിയന്ത്രിതവുമില്ല. ഒരു തരത്തിൽ ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്തും സഹാസ്യവുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിൽ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അപ്പൊ ഇത് നമ്മളെ വൈഷ്ണവ ഇതിൽ വരുന്നതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വർഷവും ഉണ്ടാവുന്ന പോലെ ഇതിലും വന്നിട്ടുണ്ട് എന്ന് ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരാണ് പ്രഭുസ്വാമി. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്ന് അവർ വാദിച്ചു. അപ്പൊ നിത്യാനന്ദ വംശം എന്നുള്ള വംശപരമ്പര അവർക്കുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങളാണ് ഇതിന്റെ മേൽനോട്ടക്കാര്, ഞങ്ങൾ പറഞ്ഞാണ് ശരി എന്നുള്ള രീതിയിൽ പ്രയത്നിക്കാനൊക്കെ അവര് ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആരാത് കൊടുത്തത്? ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ, നമുക്കറിയാം പ്രഭാസ്വാമിയുടെ ഗുരു അല്ലെ, ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആണ് ഈ അവകാശത്തെ തകർത്ത് കളയുന്നത് വരെ കൂട്ടർക്ക് അവരുടെ കൃത്യം അധികാരം ചെലുത്തി വരുന്നത്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആണ് ഇത് മുഴുവൻ തകർത്തത്. ഒരു ഇന്ന വ്യക്തികൾക്കോ ഞങ്ങളാണ് നിത്യാനന്ദ വംശര്, അപ്പൊ ഞങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ പ്രചരിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ ജയിച്ചു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോഴും ജനറലായിട്ട് ഇപ്പൊ നമ്മളെ രീതിയിൽ പറയുമ്പോഴേ നമ്മൾ ഇതറിയാലോ അല്ലെ, എന്താ പറയുക, ബ്രാഹ്മൺ ഇതൊക്കെ എടുക്കുമല്ലോ, ദീക്ഷ എടുത്തിട്ട് പിന്നെ ബ്രാഹ്മണിക്ക് ദീക്ഷയൊക്കെ എടുക്കുമ്പോ ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാത്ത ഗ്രൂപ്പുകളുണ്ട്. കാരണം ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അത് ജന്മം കൊണ്ട് പാടുള്ളൂ, അല്ലാണ്ട് കർമ്മം കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് തിരിച്ചു, അങ്ങനത്തെ കുറെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, അതൊന്നല്ല ഇതൊക്കെ. കാരണം അത്രയും പറഞ്ഞു വരുന്നത് ഇത്രയുള്ള ആചാര്യന്മാര് അത്രയും സ്ട്രഗിള് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങളും തെറ്റായതിനെ ശരിയാക്കാൻ വേണ്ടി. അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കാര്യം പറഞ്ഞത്. ചിലവർക്ക് അത് നമുക്കറിയാം, എല്ലാവർക്കും ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണെന്ന് ചിന്തിക്കുക അല്ലെ. അവിടെ ഭക്തിയകത്തോടെ പോയി പിന്നെ എന്താണ്, അവർക്ക് മേൽനോട്ടം കിട്ടണം, അവർക്ക് പ്രാതിനിധ്യം കിട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ സെറ്റ് ചെയ്യാൻ ചെയ്യും. അതാണ് ആ പ്രോബ്ലംസ് വന്നത്. അപ്പൊ പിന്നെ അതിനെ എതിർക്കുക അല്ലെങ്കിൽ അതിനെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള അത്തരം പവർഫുൾ ആയിട്ടുള്ള ആചാര്യന്മാര് വരേണ്ടി വരും. അങ്ങനെയാണ് അതിന്റെ ഉദാഹരണം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആണ്. പിന്നെ അത് മുഴുവനും മാറ്റി മറിച്ചത്. അതാണ് ഇതിൽ പറഞ്ഞത്. അങ്ങനെ ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിക്കപ്പെട്ടു. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. അതിന് നമ്മൾ പ്രഭാസ്വാമി പാശ്ചാത്യർക്ക് അവർക്കൊക്കെ ദീക്ഷ കൊടുക്കുന്നതും അവര് ബ്രാഹ്മണിക്ക് ദീക്ഷ കൊടുക്കുന്നത് അല്ലെ, അല്ലെങ്കിൽ സമ്മതിക്കില്ല ജനറലായിട്ട് പറയുമ്പോ. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അത്യന്തം വിജയം നേടി. അത് സ്ഥാപിച്ചെടുക്കുക ചെയ്തത്, ചില തെറ്റുകളെ ശരിയാക്കി എടുക്കുക ചെയ്തത്. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പൊ ലോകത്തിന്റെ അഥവാ പ്രപഞ്ചത്തിന്റെ ഏത് മൂലമുള്ള ഗൗഡീയ വൈഷ്ണവനാകാം എന്ന നില വന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആര് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മുതൽ തുടങ്ങിയാണ് ശരിക്കും ഇപ്പൊ കാണുന്ന രീതിയിലുള്ള ലോകത്തിലെമ്പാടുമുള്ള വൈഷ്ണവർ, നമുക്ക് ആർക്ക് വേണമെങ്കിലും വൈഷ്ണവനാകാം അല്ലെങ്കിൽ എന്താണ് ബ്രാഹ്മണനാകാം എന്ന നിലയിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുന്നത്. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണബോധം നേടുകയും ചെയ്യുന്നത് ഓരോരുത്തരും ജന്മാവകാശമാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുണ്ട്. അപ്പൊ അത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത് നമ്മൾ ഉള്ളിലുള്ളതാണ്. ഭഗവാന്റെ നമ്മൾ ഉള്ളിൽ തന്നെ പരമാത്മാ രൂപയില് ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മളൊരു ജന്മാവകാശം തന്നെയാണെന്ന് അത് രൂപഗോസ്വാമി പല ഗ്രന്ഥങ്ങളിലും ഉദ്ധരിച്ചിട്ട് അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് പിന്നെ നിരത്തുന്നത്. വശിഷ്ഠൻ ദിലീപിനോട് പറയുന്നു, പത്മപുരാണത്തിൽ വശിഷ്ഠൻ ദിലീപിനോട് പറയുന്നു, ഭാഗമാണ് അദ്ദേഹം മുഖ്യമായി ഉദ്ധരിക്കുന്നത്. രാജൻ, ഭക്തിയുദ്ധ സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി പ്രഭാതസ്ഥാനം നടത്താൻ അവകാശമുള്ളത് പോലെയാണ്. ഇപ്പൊ പത്മപുരാണത്തിലെ ഒരു കോട്ടിങ് എടുത്തിട്ട് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ടൊന്ന് ചിന്തിച്ചേക്കും. നമ്മൾ ഭക്തി ശ്രേധാശ്രമത്തിൽ സിന്ധു കുറെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും പലവിധ പുരാണങ്ങളെ കോട്ടിങ്സ്. ഇപ്പൊ നമുക്ക് ഇത്രേ പുരാണങ്ങളുണ്ട്, 18 പുരാണങ്ങൾ നമുക്കുണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. അതിലെ ഓരോ പുരാണത്തിന്റെ ഓരോ ശ്ലോകങ്ങൾ എടുത്തിട്ട് പറഞ്ഞ് നമുക്ക് അപ്പൊ എത്ര കാര്യങ്ങൾ ആചാര്യന്മാർക്ക് അറിയാം നമ്മൾ ചിന്തിച്ചാൽ മതി. അത്ര നമുക്കാണെങ്കിലോ നമുക്ക് രണ്ടാമത്തെ ശ്ലോകം മൂന്നാമത്തെ ശ്ലോകം വയ്ക്കും നമ്മൾ മറന്നു. ജനറൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും, ഓർമ്മ ഉള്ളവരൊക്കെ ഉണ്ടാവും. ഞാൻ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും പറയുന്നു അല്ലെ, നമ്മൾ മറന്നു. അപ്പൊ നോക്കി ആചാര്യന്മാരായ ബുദ്ധിശക്തി മാത്രം ചിന്തിച്ചാൽ ബാക്കിയൊക്കെ പോട്ടെ. അപ്പൊ അത്രയും കഴിവുള്ളവരാണ്. അപ്പൊ അതില് വശിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഒരു ശ്ലോകം ആര് പറഞ്ഞു തരാണ്? രൂപഗോസ്വാമി പറഞ്ഞു തരാണ്. പത്മപുരാണത്തിൽ വശിഷ്ഠൻ, അതായത് തണുപ്പുള്ള സമയത്ത് എനിക്ക് വേണമെങ്കിൽ കുളിക്കാം അല്ലേ, അതിനാരും തടയേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെയാണ് ഭക്തി എന്ന് പറഞ്ഞത് ഏതൊരു വ്യക്തിക്കും ചെയ്യാം എന്ന് പറഞ്ഞു തരാണ്. സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് പത്മപുരാണമായി സ്കന്ദപുരാണം. അപ്പൊ നമ്മൾ ആലോചിച്ച സ്കന്ദപുരാണം റെഫർ ചെയ്തു, ഭാഗവതം റെഫർ ചെയ്യുന്നു, അതുപോലെ തന്നെ പത്മപുരാണ റെഫർ ചെയ്യാൻ ഇനി വരുന്നുണ്ട്. കുറെ പുരാണങ്ങൾ ടച്ച് ചെയ്യുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ പറയുന്നു, സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്തെ കാര്യത്തിൽ പറയുന്നുണ്ട്, മയൂരധ്വജം എന്ന രാജ്യത്തെ ശൂദ്രനിലും താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തി സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പൊ അവിടെ വൈഷ്ണവ, അതായത് താഴത്തെ ലെവലിലുള്ള വ്യക്തികളാണെങ്കിൽ കൂടിയും അവരെ ഭക്തിയുദ്ധ സേവനത്തിന്റെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ടെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റി തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠ ലോകത്ത് നിന്ന് വന്നവരാണെന്ന് തോന്നും. സാധാരണ ബ്രാഹ്മണരെയും വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പൊ അതാണ് പറയുന്നത്. കാരണം അങ്ങനത്തെ രീതിയിൽ ജീവിതം തുടങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവർ ബ്രാഹ്മണനെ പോലെ തന്നെ ആയി മാറും അല്ലെ. അതാണ് സാത്വിക അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. അപ്പൊ ബ്രാഹ്മണ അവസ്ഥയിലേക്ക് അവരെത്തും. അപ്പൊ എന്താണ്, ആ വസ്ത്രധാരണ ആയാലും തിലകധാരണ ആയാലും ജപമാല ആണെങ്കിലും കഴുത്തിലൊക്കെ വന്നു കഴിയുമ്പോ അതിനൊരു ഉദാഹരണം തന്നെ ഏതാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവര് മാറ്റിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും പവർഫുൾ ആയിരുന്നു ആ സമയത്ത്. ഇങ്ങനെ വൈഷ്ണവർ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്ത വിലാസം എന്ന ഗ്രന്ഥം ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ് വൈഷ്ണവ സനാതന ഗോസ്വാമി, നമുക്കറിയാം ഹരിഭക്ത വിലാസം. ഹരിഭക്ത വിലാസത്തിൽ നിന്നാണ് ഭക്തിപരമായിട്ട് എങ്ങനെയാണ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ, ഒരു ഭക്തനാവേണ്ട കാര്യങ്ങൾ കൂടുതലും ഹരിഭക്തി വിലാസത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു ഭക്തനെ സഹായിക്കേണ്ട കാര്യങ്ങൾ, അല്ലാതെ ഞാൻ എനിക്കൊരു ഭക്തനെ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പൊ ഒരു ഭക്തനാണെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ഭക്തിയിലേക്ക് വരാം, ഇതൊക്കെയാണ് ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത്. അപ്പൊ അതിൽ പറയുന്നത് ഒരു സ്വയം ബ്രാഹ്മണനാവേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൈഷ്ണവ സ്വയം ബ്രാഹ്മണനായി. വൈഷ്ണവ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്ത വിലാസം എന്ന ഗ്രന്ഥം ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. അതായത് ഏതൊരു വ്യക്തിക്കും ബ്രാഹ്മണനായി തീരാം എന്ന് പറയുന്നത്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായിട്ടും ബ്രാഹ്മണനായി തീരാം. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോ നമുക്കറിയാം നമ്മള് അനുഷ്ഠാനങ്ങൾ അല്ല, പിന്നെ നമ്മൾ ഉപാസനകൾ അത് കറക്റ്റായിട്ട് ചെയ്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, നിയമങ്ങൾ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധീകരിക്കപ്പെടും. പരിശുദ്ധിയുടെ ലാസ്റ്റ് വാക്കാണ് ഉണ്ടായിട്ടായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരും. അത് കാരണം കൊണ്ടാണ് രസം ചേർന്ന വെള്ളയോട്. അപ്പൊ രസം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളയോട് സ്വർണമായി മാറും. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാരൻ ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയായി മാറ്റാം. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും.
വീണ്ടും പറയുന്നത് ഏതൊരു, അതായത് ആത്മീയ ആചാര്യൻ, അത് നമ്മൾ ആചാര്യൻ എന്ന് പറയാൻ ആചരിക്കുന്ന വ്യക്തിയല്ലേ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉത്തമാധികാരി എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു നമ്മള്. അപ്പൊ അങ്ങനത്തെ വ്യക്തികൾക്ക്, ആ വ്യക്തികൾക്ക് ശാസ്ത്രം കറക്റ്റ് അറിയാം. പിന്നെന്താ പറയണത്, ഭഗവാനിലെ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും അല്ലേ. പിന്നെ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് അറിയുന്ന കാരണം കൊണ്ട് എന്താണ്, അതിനനുസരിച്ച് തന്റെ ശിഷ്യന്മാരെ മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് ആ വ്യക്തി ശിഷ്യന്മാര് ബ്രാഹ്മണനായിട്ട് മാറും. എങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അതേപോലെ നമ്മൾ ആദ്യമായിട്ട് വരും. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 11ാം സ്കന്ധത്തിൽ പറയുന്നതാണ്. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭം ശ്രീല രൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയാം? ഭക്തിയുത സേവനതി വിധാനത്തിലെത്തിയവർ പിന്നീടൊരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നത് അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ വീണ്ടും രൂപഗോസ്വാമി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞ ആ സന്ദർഭത്തെറ്റി പറയണാണ്. അതായത് 10ാം സ്കന്ധത്തിൽ പറയുന്ന ഒരു ശ്ലോകത്തിന്റെ ബേസിൽ നമുക്ക് വീണ്ടും പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു പരിപൂർണ വൈഷ്ണവനായി കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ഒരിക്കലും എന്തെന്ന് കർമ്മബലങ്ങളോ ദാർശനിക അഭിഭവങ്ങളിലോ ഇതിലൊന്നും അഭയം തേടില്ല എന്ന് പറഞ്ഞത്. ആ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കും. അപ്പൊ അത് തന്നെയാണ് ചിട്ടകൾ അനുസരിച്ച് എങ്ങനെയാണ് വൈഷ്ണവൻ ജീവിക്കേണ്ടത്, അതിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഉയർന്നത് യോഗ്യത എന്ന് പറയുന്നത്. ആ അവസ്ഥയാണത്. പിന്നെ ഇതേപോലെ വൃഷഭദേവൻ വീണ്ടും പറയാണ്, പുത്രന്മാരോട് പറയുന്നു, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. കാമ്യകർമ്മങ്ങൾ നമ്മൾ ഭൗതികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പുനരാവർത്തനമാണ് അല്ലെ. വാസുദേവന്റെ നേർക്ക് സ്നേഹമുള്ള സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർ ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. ഇതടക്കം പറഞ്ഞു തരുന്നതാണ്. ഇത്രയും ക്ലിയർ ആയിട്ട് ഭാഗവതത്തില് ഒരേ പോയിന്റ്സ് ആയിട്ട് ശ്രീ രൂപഗോസ്വാമി പറഞ്ഞു തരുന്നു. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ ആ സ്നേഹം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം നമ്മ ഭൗതിക പ്രകൃതിയുടെ നിയമത്തിലാണ്. അത് കർക്കശമാണ്, അതില് തെറ്റ്. എനിക്കറിയില്ല, അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ പറ്റില്ല അവിടെ. അപ്പൊ എന്താണ് ആ നിയമത്തിന്, എന്താണ് ആ നിയമത്തിനനുസരിച്ചുള്ള ശിക്ഷ നമുക്ക് ലഭിച്ചിരിക്കും. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ശ്രദ്ധേയരായ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമുക്കറിയാം, അത് എന്തിനാണ് സൃഷ്ടിച്ചത് അത് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ വെറുതെ ചെയ്തു പോയിട്ട് കാര്യമില്ല. അത് നല്ല കാര്യത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, ശരിയാ. അപ്പൊ അതിലുള്ള നിയമങ്ങൾ കറക്റ്റായിട്ട് പരിപാലിക്കുന്നതോടൊപ്പം ആചാര്യം വെറും ആചരിക്കാന്ന് മാത്രമല്ല, പിന്നെ ചില ആൾക്കാരുണ്ട് ആചരിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും, പക്ഷെ അതല്ല, അതിന്റെ ഉള്ളിലത്തെ കണ്ടന്റ് അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ അപ്പൊ അതിൽ മനസ്സിലാക്കുന്നതാണ് ഭഗവാനെ സ്നേഹിക്കാനാണ് ഇത് മുഴുവനും നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ച് അത് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എന്താണ് ഈ മനുഷ്യജന്മം ദൂഷിതം. അത് അൾട്ടിമേറ്റ് ഭഗവാനെ സ്നേഹിക്കാത്തിടത്തോളം കാലം നമ്മൾ ഇതൊക്കെ ചെയ്തു പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പറഞ്ഞത്, മനുഷ്യരൂപത്തിൽ ദുഷ്പിക്കുക മാത്രമാണ് അത് ചെയ്യുന്നത്. ഹരാജമുനി നിമി മഹാരാജാവിനോട് പറയുന്നു, ഹരാജമുനി നിമി മഹാരാജനോട് പറയുന്നു, രാജൻ വർണ്ണാശ്രമക്കനുസൃതമായ നിയുക്തധർമ്മം ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്ന ഗുണമുക്തനായി തീരുന്നു. മഹർഷിമാരുടെ പൂർവ്വപിതാക്കളുടെ ഇതര ജീവാത്മാക്കളുടെ കുടുംബത്തെയോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. നമുക്ക് ഓരോരുത്തർക്ക് കടമുണ്ട് അല്ലെ. അപ്പൊ അതിന് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ മഹർഷിമാരോടുണ്ടാവും, പൂർവ്വപിതാക്കന്മാരുണ്ടാവും, ജീവജാലങ്ങളോടുണ്ടാവും, കുടുംബത്തോടുണ്ടാവും, സമൂഹത്തോടുണ്ട്. ഇതൊക്കെ നമ്മുടെ കടാണ്, നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതാണ് വർണ്ണാശ്രമ തത്വങ്ങളെ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ധർമ്മമാണ്, ഇതൊക്കെ നമ്മൾ ചെയ്യണം അല്ലെ. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് ആർക്കും ഉപേക്ഷിക്കാന്നാണ് പറയുന്നത്? ഭഗവത് പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കവർക്ക് ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ഭഗവാന്റെ പാദങ്ങളിൽ എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ഭഗവാനിൽ എത്തിക്കഴിഞ്ഞ വ്യക്തികൾക്ക് പിന്നെ ഇതിന്റെ ആവശ്യമില്ല. അതാണ് ഭഗവതിലെ ലാസ്റ്റ് ശ്ലോകം പറയുന്നത് അല്ലെ, സർവധർമ്മ പരിത്യാജ എന്ന് പറയുന്ന ശ്ലോകം. സമൂഹത്തോടെ അയാൾക്ക് യാതൊരു ബാധയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരുന്നില്ല. ഭക്തിയുത സേവന നിഷ്ഠയോട് നടത്തുക മാത്രമേ വേണ്ടൂ. അപ്പൊ നമുക്കറിയാത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതെല്ലാതും ചെയ്യണത് ഭക്തിക്ക് വേണ്ടിയാണ്. ഭക്തി കിട്ടിക്കഴിഞ്ഞപ്പോ ഇതിന്റെ ആവശ്യമില്ല, ഭഗവാൻ നൽകുന്ന ഉറപ്പ്. അപ്പൊ ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിടല്ല ചെയ്യണത്,
നമ്മ അത് മാത്രമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അത് കിട്ടിയാൽ ഇത് വിടാം. അത് നമ്മളെ ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യുക. നമ്മൾക്ക് ഇത് അതെനിക്ക് കിട്ടിയല്ലോ അപ്പൊ ഇത് വിടാം. പക്ഷെ ഈ ലെവലിൽ വരുമ്പോഴോ നമ്മൾ അതായിട്ട് മാറാണ്. ഇതിനെപ്പറ്റി നമുക്ക് ചിന്തയുണ്ടാവില്ല. ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാൻ സ്വാമാർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കില്ല എന്ന് മറ്റു ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചവൻ, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റ് ചെയ്ത് എന്ന് നീ കരുതേണ്ട. ഞാൻ നിനക്ക് പരിപൂർണമായ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ തരുന്ന ഉറപ്പ്. അത് ലാസ്റ്റ് 66 ശ്ലോകം പറയുന്നത് നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനിൽ പരിപൂർണമായി സറണ്ടർ ആയി കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ. 2 അധ്യായം 5 കൂടെ കഴിഞ്ഞ് നമുക്ക് ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെന്ന് ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു, നമ്മളിപ്പോ ചെയ്യുന്നില്ലേ, ഇപ്പൊ നമ്മള് നാമം ജപിക്കണ്, ഭഗവാന്റെ പ്രസാദം വെക്കുന്ന, പിന്നെ ആരതി ചെയ്യണ്, തുളസി ആരതി ചെയ്യണ്, ഇത് വായിക്കുന്നു, അത് ഭക്തിയുത സേവനം തന്നെയല്ലേ പ്രഭു? അതെ, ഭക്തിയുത സേവനം തന്നെയാണ്. പക്ഷെ നമ്മള് അതാണ് പറഞ്ഞ